ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇൻഡോ ചൈനീസ് ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എല്ലില്ലാത്ത ചിക്കനാണ് വേണ്ടത്. അതിനുശേഷം അതിലേക്ക് കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, സോയാ സോസ് 1 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മുട്ട 1, വിനീഗർ 1 ടീസ്പൂൺ. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മൈദ 3 ടേബിൾ സ്പൂൺ, കോൺഫ്ലവർ 3 ടേബിൾ സ്പൂൺ ഇതും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് 15 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചി 1/2 ടീസ്പൂൺ, വെളുത്തുള്ളി 1/2 ടീസ്പൂൺ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് 2 സവാള സ്ക്വയറായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം 1 ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക്, സോയാ സോസ് 1/2 ടീസ്പൂൺ, ടൊമാറ്റോ സോസ് 2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, പഞ്ചസാര 1 ടീസ്പൂൺ, ചില്ലി സോസ് 1/2 ടീസ്പൂൺ ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് വിനേഗർ കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കോൺഫ്ലവർ പൊടി വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് അതുകൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മിക്സിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻഡോ ചൈനീസ് ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.